ഹായ് ഹലോ, എല്ലാവർക്കും വേൾഡ് ഓഫ് ദിവ്യയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു ബനാന പാൻ കേക്കാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം ബെൽ ഐക്കണും പ്രസ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ആദ്യം തന്നെ നമുക്ക് പഴവും മുട്ടയും പഞ്ചസാരയും പാലും കൂടി മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് 1/3 കപ്പ് പഞ്ചസാര, ഒരു എഗ്ഗ്, ഹാഫ് കപ്പ് മിൽക്ക്, ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് ആദ്യം അടിച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കാം. 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് പാൻ കേക്ക് റെഡിയാക്കാം. നമ്മുടെ പാൻ കേക്കിൽ ഇതുപോലെ കൊമളകളൊക്കെ വന്ന ശേഷം മാത്രമേ നമ്മളത് തിരിച്ചിടാവുള്ളൂ. നല്ല പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്ത ശേഷം പാനിൽ നിന്ന് മാറ്റാം. നമ്മുടെ പാൻ കേക്ക് 2 സൈഡും കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ബനാന പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.